നമുക്ക് പനിയൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റോടു കൂടി നല്ല ചൂട് കഞ്ഞിയോടു കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ടൊമാറ്റോ രസം എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് കാണാം. ചെറുപയർ തോരനും ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്, ഉണ്ടാക്കുന്ന റെസിപ്പിയുണ്ട്. ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഈ നിങ്ങൾ അറിഞ്ഞുവിടാത്തവരൊക്കെ കാണുക. അതിനകത്ത് ഇഞ്ചിക്കറി, നേരത്തെ ഫ്രിഡ്ജില്ലാതിരുന്ന ഇഞ്ചിക്കറിയാണ്. അങ്ങനെ ഇഞ്ചിക്കറിയും ചെറുപയറും നല്ല ടേസ്റ്റോട് കൂടിയാണ്, നമ്മുടെ ടൊമാറ്റോ വെറൈറ്റി ആയിട്ടുള്ള ടൊമാറ്റോ രസം കൂട്ടിയാണ് ഞാൻ എൻ്റെ ഇവിടെ കഞ്ഞി കുടിക്കാൻ പോകുന്നത്. ചൂടോടുകൂടി തന്നെ കഞ്ഞി കുടിക്കാൻ പോവാണ്. പനി ആയതുകൊണ്ട് ഞാനിവിടെ വെക്കാൻ പോകുന്നത് തക്കാളി രസവും ചെറുപയർ തോരനുമാണ് വെക്കാൻ പോകുന്നത്. കഞ്ഞിയായിട്ടാണ് ഞാനിവിടെ വെക്കാൻ പോകുന്നത്. നമുക്ക് എനിക്ക് വേറൊന്നും കഴിക്കാനൊന്നും തോന്നുന്നില്ല, ഒരു രസം ഉണ്ടാക്കാനാണ് തോന്നുന്നത്. ഒരു രസം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം പനിക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്. പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സാധാരണ പനിയല്ല വന്നിരിക്കുന്നത്, എനിക്ക് കോവിഡാണ് വന്നിരിക്കുന്നത്. കോവിഡ് ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ക്ഷീണമൊക്കെ ഉണ്ട്. സാധാരണ പനിയാണെങ്കിൽ നമുക്ക് എളുപ്പം പോകും, പക്ഷേ ഇത് അങ്ങനെ എളുപ്പം പോകത്തില്ല. എനിക്ക് പണ്ടൊന്ന് വന്നതാണ്, ഒരു 3 വർഷത്തിന് മുമ്പാണ് എനിക്ക് വന്നത്. അതിനുശേഷം എനിക്ക് ഇപ്പോഴാണ് വന്നിരിക്കുന്നത്. ഞാൻ എന്നിൽ കൊണ്ട് കഴിവിൻ്റെ പരമാവധി ഞാൻ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അല്ലാതെ എനിക്ക് വേറെ ഇവിടെ ആരും പിള്ളേരൊന്നും ചെയ്തു തരാൻ അവർക്കിതൊന്നും അറിയത്തില്ല ചെയ്യാനൊന്നും. ഇനി ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, പക്ഷേ കോവിഡ് ആയതുകൊണ്ട് ഞാൻ അധികം അവരെ അടുപ്പിക്കുന്നില്ല. അവർക്ക് വന്നാൽ അവർ ജോലിക്കൊക്കെ പോകേണ്ട പിള്ളേരാണ്, അതുകൊണ്ട് അവർ കഴിവതും അടുക്കളയിലോട്ട് കയറാതിരിക്കാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ഇനി കഴിവിൻ്റെ എനർജി പോലെ തന്നെ ഞാനിവിടെ എനിക്ക് പറ്റുന്ന പോലെ എൻ്റെ എനർജി പോലെ ഞാനിവിടെ ഒരു രസം വെക്കാൻ വേണ്ടി പോവാണ്. ഞാൻ 2 ദിവസത്തിന് മുന്നേ ഞാൻ പിള്ളേരെ കൊണ്ടിവിടെ ഈ തക്കാളി കടയിൽ നിന്ന് വാങ്ങിപ്പിച്ചതാണ്. കുറച്ച് ചെറുപയറും കൂടി ഇട്ട് തോരനും വെച്ച് കഞ്ഞി ഉണ്ടാക്കാനാണ് ഞാൻ നോക്കുന്നത്. ഇനി 2 ദിവസത്തേക്കുള്ള അല്ലെങ്കിൽ 2-3 ദിവസം നേരത്തേക്കുള്ള ചെറുപയർ തോരനും വെക്കാൻ വേണ്ടി പോവാണ്. സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കിട്ടിയാൽ മതി. ഇതൊക്കെ ഞാനൊന്ന് ചെയ്ത് എടുക്കട്ടെ. ഇനിയും തക്കാളി രസം ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം ഇതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് സവാള അരിഞ്ഞത് ഇട്ട് ചേർത്ത ശേഷം വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രീസറിൽ അരിഞ്ഞ് വെച്ചിരുന്ന വെളുത്തുള്ളിയായിരുന്നു, അതുകൊണ്ടാണിത് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതങ്ങ് എളുപ്പം മെൽറ്റായിട്ട് വരും, ഇതൊന്നും വഴഞ്ഞു വരട്ടെ. ഇനി ഇതെല്ലാം വഴിച്ചതിന് ശേഷം ഒന്ന് അരച്ചെടുക്കാനുള്ളതാണ്. ടൊമാറ്റോ ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് പിന്നെ കുരുമുളകും ചെറിയ ജീരകവും പിന്നെ നമ്മുടെ വറ്റൽമുളകും കൂടെ ഞാനൊന്ന് ചതച്ചെടുത്തതാണ്. എല്ലാം എളുപ്പം തന്നെ വഴന്നു വരും. അത്രയും തക്കാളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്, തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലതുപോലൊന്ന് വഴന്ന് വന്നതിന് ശേഷം അരച്ചെടുക്കാനുള്ളതാണ്. എന്നിട്ടാണ് ഞാനിവിടെ രസം ഉണ്ടാക്കുന്നത്. കുറച്ച് ഉപ്പും കൂടെ ചേർക്കുകയാണ്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ നമ്മളിട്ട തക്കാളിയൊക്കെ നല്ലതുപോലെ മെൽറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. പിന്നൊരു സ്വല്പം മല്ലിപ്പൊടി,
ഉലുവാപ്പൊടിയും പിന്നെ കായപ്പൊടിയും ഒക്കെ നമ്മൾ ഇത് അരച്ചതിന് ശേഷമാണ് ഞാൻ ചേർക്കാൻ പോകുന്നത്. ഇനി ഞാനിത് സ്വല്പം ഒന്ന് ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഫ്ലെയിം ഓഫ് ചെയ്തു. സ്വല്പം ഒന്ന് തണുത്തതിന് ശേഷം ഇത് അടിച്ചെടുക്കാം. ചെറുപയർ തോരനുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാനിതിനകത്ത് സവാള ചേർത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്, പച്ചമുളക് ചേർത്തിട്ടുണ്ട്, പിന്നെ എരിവില്ലാത്ത മുളക് പൊടി സ്വല്പം ചേർത്തിട്ടുണ്ട്. കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടി, തേങ്ങ ഇത്രയും ചേർത്ത് ഞാൻ കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് ഞെവിടി ഈ വേവിച്ച പയറിലോട്ട് ചേർത്ത് ഇളക്കാൻ പോവാണ്. പയർ വേണ്ട ഇവിടെ വെന്ത് കിടപ്പുണ്ട്. അരപ്പ് ചേർത്തു. ഇപ്പോൾ പയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അരപ്പൊക്കെ ചേർത്തതിന് ശേഷം ഞാൻ കറിവേപ്പിലയും കൂടെയൊക്കെ ചേർത്തിരുന്നു, ഉപ്പും ചേർത്തിട്ടുണ്ട്. ഞാൻ ഇനി ഇതിനെ കടുകൊന്നും വറക്കുന്നില്ല. ഞാൻ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചിട്ട് ഇളക്കിയെടുക്കുന്നതേ ഉള്ളൂ. നല്ല കട്ടിക്കിരിക്കുവാണ് വെളിച്ചെണ്ണയൊക്കെ. ഇതിനകത്ത് ചേർക്കുമ്പോഴങ്ങ് മെൽറ്റായിക്കോളും. ഇത്രയേ ഉള്ളൂ കാര്യം. നല്ല ടേസ്റ്റോടു കൂടി തന്നെ കഞ്ഞിക്കൊക്കെ കുടിക്കാൻ പറ്റിയ ചെറുപയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എരിവും ഉപ്പും ടേസ്റ്റും ഒക്കെ ഉണ്ട്. പയർ തോരൻ റെഡി. ഫ്ലെയിം ഓഫ്. ഇനിയും ടൊമാറ്റോ ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ച്, ഇപ്പോൾ ടൊമാറ്റോ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു ചട്ടിയിലോട്ട് ഒഴിക്കുവാണ്. ഇനിയും കുറച്ചും കൂടെ വെള്ളം ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ഇപ്പുറത്ത് ഞാനിവിടെ കഞ്ഞി വെക്കുവാണ്. പ്രഷർ കുക്കറിനകത്ത് അതിൻ്റെ ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത്. 10 മിനിറ്റ് നേരം കഴിയുമ്പോൾ കഞ്ഞി ഇവിടെ റെഡിയാകും. മട്ട റൈസാണ് ഇതിനകത്ത് വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു. നല്ല എരിവും പുളിയൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ കുറച്ച് നമ്മുടെ വാളംപുളി ജ്യൂസും കൂടെ ചേർക്കുവാണ്. വീണ്ടും കുറച്ച് ഉപ്പും കൂടെ ചേർക്കും. ഇനിയും കായപ്പൊടി. കായപ്പൊടി നമുക്ക് കടുക് വറക്കുമ്പോഴും വറുത്ത് വേണമെങ്കിലും മൂപ്പിച്ച് വേണമെങ്കിലും ചേർക്കാം. എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ച് ചേർക്കാം. ഞാനിവിടെ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ആയതുകൊണ്ടാണ് ഇതിനോട് ഇപ്പം ചേർക്കുന്നത്. എങ്ങനെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. എല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും ഉപ്പ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. എരിവൊന്നും വേണ്ട. കുരുമുളകും ജീരകവും ഒക്കെ അരച്ചപ്പോഴത്തേക്ക് നല്ല എരിവ് കിട്ടിയിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു തക്കാളി രസമാണ് ഞാൻ ഇന്നിവിടെ കഞ്ഞി കുടിക്കാൻ വേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് വരട്ടെ. നമ്മുടെ ഇഷ്ട അനുസരണം നമുക്ക് വെള്ളം ചേർക്കാം. ഞാൻ ഇനി ഇതിൽ കൂടുതൽ വെള്ളം ഒന്നും ചേർക്കുന്നില്ല. ഇനി ഒന്ന് തിളച്ച് വരട്ടെ നല്ലതുപോലെ. കുറച്ച് നേരം ഞാൻ തിളപ്പിക്കും. തിളച്ച് കഴിഞ്ഞാലും പിന്നെയും കുറച്ച് നേരം കൂടെ തിളപ്പിക്കും. ഒരു 10 മിനിറ്റോളം തിളച്ച് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിലിട്ട് വീണ്ടും തിളപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ തക്കാളി രസം ഇവിടെ ഇങ്ങനെ കുറച്ച് നേരമായിട്ട് ഇങ്ങനെ തിളച്ച് കുറുകി കിടക്കുവാണ്. ഞാൻ കടുക് വറുത്തത് ചേർക്കാൻ പോവാണ്. കറിവേപ്പിലയും വറ്റൽമുളകും സ്വല്പം പാപ്രിക്കപ്പൊടിയും കൂടാണ് ചേർത്തിരിക്കുന്നത്. നല്ലൊരു നിറം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ പാപ്രിക്കപ്പൊടി ചേർത്തത്. അല്ലെങ്കിൽ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ചേർത്താലും മതി. നല്ല ടേസ്റ്റോടു കൂടി കഞ്ഞി കുടിക്കാനും ചോറുണ്ണാനും ഒക്കെ പറ്റിയ എല്ലാ ചേരുവകളും ചേർത്ത് ഉണ്ടാക്കിയ ഒരു രസമാണിത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് വെള്ളം വേണമെങ്കിൽ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. കുറച്ച് നീളത്തിൽ വേണ്ടിയവർക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്താൽ മതി. ഞാനിവിടെ അത്യാവശ്യം നീളത്തിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. തീരെ കുറിയാൽ അത്ര കൊള്ളില്ല. കുറച്ച് വെള്ളത്തിലാണ് ഇത് രസം നമുക്ക് വേണ്ടത്. അങ്ങനെ രസം റെഡിയായി. പയർ തോരൻ റെഡിയായിട്ടിരിപ്പുണ്ട്. ഇനിയും കഞ്ഞിയും കൂടെ റെഡിയായാൽ മതി. അങ്ങനെ കഞ്ഞി ഇവിടെ റെഡിയായിട്ടുണ്ട്.
ഇനി ഞാനിത് കഞ്ഞി കുടിക്കാൻ പോവുകയാണ്.